നിങ്ങളെ ബാങ്ക് അക്കൗണ്ടിൽ വരുന്ന ചില എമൗണ്ടുകൾ നിങ്ങൾക്ക് അതിൻ്റെ ഉറവിടം കാണിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡോക്യുമെൻ്ററി എവിഡൻസ് സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ചില സമയത്ത് നിങ്ങളുടെ കയ്യിലുള്ള ക്യാഷോ അല്ലെങ്കിൽ ജ്വല്ലറിയോ അതിൻ്റെ ഓണർഷിപ്പ് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുന്നില്ല. അതായത് അതിൻ്റെയൊക്കെ ബില്ലുകൾ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ എവിഡൻസ് എന്താണെന്ന് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനത്തെ എമൗണ്ടിന് അൺഎക്സ്പ്ലെയിൻഡ് മണി എന്നാണ് പറയുന്നത്. സെക്ഷൻ 69A പ്രകാരമാണ് അത്തരം എമൗണ്ടുകൾ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ക്യാഷ് ക്രെഡിറ്റ് സെക്ഷൻ 68 പ്രകാരം. ഇതിൻ്റെ ദോഷം എന്താണെന്ന് വെച്ചാൽ സെക്ഷൻ 115BBE പ്രകാരമാണ് ഇതിൻ്റെ ടാക്സ് ലയബിലിറ്റി കണക്കാക്കുന്നത്. അറൗണ്ട് 60% ഇതിന് ടാക്സ് ലയബിലിറ്റി വരും. അതുമാത്രമല്ല സെസ്സും സർചാർജും എല്ലാം കൂടി വരുമ്പം ഏകദേശം 78% നിങ്ങൾ ടാക്സ് അടയ്ക്കേണ്ടി വരും. ഇതിനു പുറമെ സെക്ഷൻ 271AAC പ്രകാരം നിങ്ങൾക്ക് എക്സ്ട്രാ ഒരു 10% പോലും ഈ ടാക്സിൻ്റെ മുകളിൽ വരും. അതുകൊണ്ട് തന്നെ ഏതൊരു ഇൻകം ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള സ്വത്താണെങ്കിലും അതിൻ്റെ എവിഡൻസ് നിങ്ങൾ കറക്റ്റായിട്ട് സൂക്ഷിക്കുക.